KKPP. നമ്മളിന്ന് നിൽക്കുന്നത് നമ്മളൊരു ഷോപ്പിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഏതാ ഷോപ്പ് എന്ന് ചോദിച്ചാൽ നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എന്താ ആഗ്രഹിക്കുക, നമുക്ക് നല്ല ജൈവമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള ഫുഡുകളും അല്ലെങ്കിൽ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് കെമിക്കലായിട്ട് പുറത്തുനിന്ന് വാങ്ങുന്ന ഐറ്റംസാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ തിരുവില്ലാമലക്കാർക്കായിട്ട് നല്ലൊരു ഓർഗാനിക് ഷോപ്പാണ് വന്നിരിക്കുന്നത്. അത് നമ്മളെല്ലാവരുടെ മുന്നിലും എത്തിക്കണം എന്നുള്ളത് ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമാണോ? അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ ആണ്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇറങ്ങാം. ശ്രീ ഓർഗാനിക്സ് എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് ഉള്ളിലേക്ക് പോവാം കേട്ടോ. രാംസൺസ് മാളിന്റെ ഫസ്റ്റ് ഫ്ലോറുള്ള ശ്രീ ഓർഗാനിക്സ് എന്ന് പറയുന്നത്. ശ്രീ ഓർഗാനിക്സിന്റെ ഓണർ എന്ന് പറയുന്നതാണ് ഈ ബിന്ദു മണികണ്ഠൻ എന്ന് പറയുന്ന ബിന്ദു ചേച്ചി. അപ്പൊ നമുക്ക് ബിന്ദു ചേച്ചിയോട് ചോദിക്കാം, എന്താണ് ഇപ്പോ ഈ ഓർഗാനിക് പ്രൊഡക്ട്സ് ഒക്കെ കൊണ്ടുള്ള ആശയം എവിടുന്നാണ് കിട്ടിയത്? ഇത് ആലുവ നാച്ചുറൽസ് എന്ന ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റുകളാണ്. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ പ്രൊഡക്ട്സുകളുണ്ട്. വിഷാംശമല്ലാത്ത ഒരു ആലുവ നാച്ചുറൽസിന്റെ ഫ്രാഞ്ചൈസി. എല്ലാവിധ പ്രൊഡക്ട്സ് പറയുമ്പോൾ നമ്മുടെ കോസ്മെറ്റിക്സും എല്ലാ പ്രൊഡക്ട്സ് സോപ്പ് ഓക്കെ എല്ലാം അരി ഓർഗാനിക് അരി എല്ലാം. രാജേഷ് എന്താണ് നമ്മുടെ ഷോപ്പിനെ കുറിച്ച് പറയാനുള്ളത്? നിങ്ങള് ആലുവ നാച്ചുറൽസ് എന്നൊരു സ്ഥാപനം, അപ്പൊ അത് എന്റെ വൈഫാണ് രേഖ, രേഖയാണ് അത് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോ ഈ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ജീവിതം കാഴ്ചവെക്കാന്ന് എന്റെ അടിസ്ഥാനത്തിൽ നമ്മളാൽ കഴിയുന്ന ഇപ്പൊ എവരി പ്രൊഡക്ട്സില് നമുക്ക് കെമിക്കൽ എന്ന് പറയുന്ന സാധനം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അതില് നമ്മളിൽ കിട്ടാവുന്നതിൽ കെമിക്കൽസ് അടങ്ങാത്തതും ആയിട്ടുള്ള ചില ഐറ്റംസ് മിക്കുള്ള സാധനങ്ങളായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിത്യേന കഴിക്കുന്ന ആഹാരത്തിൽ ടോക്സിക് ആയിട്ടുള്ള പല ഐറ്റംസും നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിന് പല മാർഗങ്ങളും ആയിട്ട് അതിനെങ്ങനെ പ്രതിവിധി അതിനൊരു പ്രതിരോധം തീർക്കാൻ കഴിയുന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജൈവ അരികൾ, അത് വയനാട് തന്നെ കൃഷി ചെയ്യുന്ന അവര് അരി ഉത്പാദിപ്പിച്ചിട്ട് കർഷകർ നേരിട്ട് വാങ്ങിച്ച് ഞങ്ങളത് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതില് ബ്ലാക്ക് റൈസ് ക്ലൻസിങ് ഇതാണ് മെയിനായിട്ട് നോക്കുന്നത്. അതായത് ബ്ലാക്ക് റൈസ് എന്ന് പറയും, കറുത്ത അരിയാണ് ഇത്. ഇത്രയും കറുത്തിട്ടുള്ള ഒരു അരി യൂസ് ചെയ്തിട്ടുണ്ടാവില്ല, നിങ്ങളാരും ചിലപ്പോ ഉണ്ടാവായിരിക്കാം. ഇപ്പൊ നമ്മള് കാഴ്ചക്കാരിൽ അറിയാൻ വരും, പക്ഷെ നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഈ അരി എന്ന് പറയുന്നത് ഇതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കഞ്ഞിവെള്ളം വരെ കറുത്തതായിരിക്കും. ഇത് ജൈവ കൃഷി രീതിയിൽ കൂടി വയനാട് മാത്രം വരുന്ന കാലാവർത്തി എന്ന് പറയുന്ന അരിയാണ് ഇത്. നമുക്ക് രോഗ പ്രതിരോധ ശക്തി കൂട്ടാനും കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറവാണ്. അപ്പൊ ഷുഗർ പേഷ്യൻസ് അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കഴിക്കാനായിട്ട് ഉത്തമമാണ്. ഇത് കഞ്ഞിയായിട്ട് വെച്ച് കഴിക്കാം. ഇത് രാജഭോജൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാരും യോദ്ധാക്കളും ഒക്കെ കഴിച്ചിരുന്ന കൂട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിവിടെ ആദ്യമായിട്ട് തിരുവില്ലാമലയിൽ ലഭ്യമാണ്. ഇങ്ങനെയുള്ള ഒരു 10-12 ഇനം അരികൾ നമ്മൾ ഈ ഷോപ്പിൽ കിട്ടും. അതിൽ വൺ ഓഫ് ദ ഇതാണ് ഞാനീ പറഞ്ഞ ബ്ലാക്ക് റൈസ്. രണ്ടാമത്തേത് കേരള സുന്ദരി എന്ന് പറയുന്ന ഒരു ബ്രാൻഡുണ്ട്, അതും ഇതേമാതിരിയുള്ള ജൈവ അരിയാണ്. യാതൊരുവിധ വിഷാംശം ഇല്ലാണ്ട് കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഉൽപ്പന്നമാണ്. അപ്പം ഇത് കർഷകരിൽ നിന്ന് നേരിട്ട് നമ്മൾ വാങ്ങിക്കുന്നത് കൊണ്ട് അതിൻ്റെതായ ഗുണം ഇതിനുണ്ടാവും. കഴിക്കുന്നവർക്ക് അതിൻ്റെ പ്രത്യേകത ആ കഴിക്കുന്ന മുറയ്ക്ക് തന്നെ അറിയാനും പറ്റും. പിന്നെ നമ്മളിവിടെ ഉള്ളത് നമ്മളെല്ലാവരും സൗന്ദര്യം കൂട്ടാനും അതിനൊക്കെ നടക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കുറഞ്ഞ പേര് സാധാരണക്കാരന് ലഭ്യമാവുന്നത് ഉള്ള ഇതുണ്ട്. അതിൽ ഗ്രോത്തിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ
ഹെയർ ഓയിൽ ഉണ്ട്. ആ ഹെയർ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് താരൻ മുടി കൊഴിച്ചു. ഇത് നമ്മുടെ തന്നെ വൈദ്യന്മാരുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് താരൻ പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ പൈസ തിരിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ലക്കിയാണ്. അപ്പോ അതുകൊണ്ട് ഈ ഗ്രോത്തിക് എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ തന്നെ ഉൽപ്പന്നമാണ്. ഇത് ഈ ഓയില് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 3 മാസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഈ താളിപ്പൊടിയാണത്. ഇതിൻ്റെ ഉള്ള പ്യുവർ താളിയാണ്, യാതൊരുവിധ മാർക്കറ്റിൽ കിട്ടുന്ന വെറുതെ വെട്ടുപൂട്ട് പ്രൊഡക്റ്റ് അല്ല ആ താളി. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അത്ര ഉറപ്പിച്ച് പറയുന്നത്, നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് താരൻ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിവർക്ക് മണി ഞങ്ങളും വാങ്ങിക്കും. തീർച്ചയായിട്ടും. പിന്നെ അങ്ങനെ നമ്മൾ ആ സോപ്പ് നിർത്താം. അപ്പൊ അതില് ഇത് ഇതേമാതിരി കുടുംബശ്രീയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സോപ്പ്. ഈ സോപ്പിന്റെ പ്രത്യേകത ഇത് പ്യുവർ വെർജിൻ കോക്കനട്ട് ഓയിൽ, അതായത് വെന്ത വെളിച്ചെണ്ണ എന്നുള്ള അത്, ഇതില് ടർമറിക് അതായത് കുർക്കുമിൻ അടങ്ങിയിട്ടുള്ള മഞ്ഞളിന്റെ എക്സ്ട്രാക്ട്, അങ്ങനെ നാൽപ്പാമ്പലം, അങ്ങനെയുള്ള ഇത് വിത്തൗട്ട് ഗ്ലിസറിനോട് കൂടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ സോപ്പാണ്. ഈ സോപ്പ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാടുകൾ മാത്രമല്ല, നമ്മൾ ഈവൻ പൊള്ളിയ ആൾക്കാരുടെ ദേഹത്തുണ്ടാവുന്ന പാട് വരെ മാറിയതായിട്ട് അവർ പറയുന്നുണ്ട്, അവരുടെ അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇതേമാതിരി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സാധാരണക്കാർക്ക് ഉപയോഗിക്കാവുന്ന അതിന്റെ ഒരു ഫ്രാഞ്ചൈസി രൂപത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്ക് കൊല്ലത്തുണ്ട്, നമ്മുടെ ആലുവ നാച്ചുറൽസിന്റെ ഫ്രാഞ്ചൈസി ആണ് നമ്മുടെ തിരുവല്ലാമലയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഓരോ പ്രോഡക്ട്സും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇപ്പൊ ഇതിലെ മെയിൻ പ്രോഡക്ട്സ് ആണ് ഇപ്പോ രാജശേഖരൻ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഫ്ലോർ ക്ലീനർ തുടങ്ങിയിട്ട് എല്ലാവിധ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മുടെ ഹെർബൽ ഹെയർ കളർ ആണ് ഇതിൽ ഇരിക്കുന്നത്, അത് നമ്മുടെ ഓർഗാനിക് പ്രോഡക്ട്സ് ആണ്, ഓർഗാനിക് ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നമുക്ക് ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്ന കെമിക്കൽ മാത്രം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. 100% കെമിക്കൽ ഫ്രീ ആണ്. ഇതിലെ ആയുഷ് സർട്ടിഫിക്കേഷനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹെർബൽ ഡൈ ആണ്. ഇതിൽ നമ്മൾ വരുന്നത് ഇതേമാതിരി ഒരു പാക്കറ്റ് ആണ്. ഇത് പൗഡർ ബേസ്ഡ് ആണ്. ഇത് വെറുതെ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ സാധനം നമ്മുടെ തലയിലേക്ക് ഒരു തേന്റെ ഒരു രൂപത്തിൽ വരുന്ന രീതിയിൽ പുരട്ടി കൊടുക്കാം. പുരട്ടി കൊടുത്ത് ദേഹത്ത് പിടിക്കില്ല, മുടിയിൽ മാത്രമേ പിടിക്കുള്ളൂ. നാച്ചുറൽ കളറാണ് ഈ. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന് മിക്ക ഡൈ യൂസ് ചെയ്യുന്ന മിക്കവർക്കും തലവേദന, തലയ്ക്ക് അസ്വസ്ഥത അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഈവൺ ഇനിയിപ്പോൾ ആണുങ്ങളാണ് വീശയിലൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു പൊള്ളൽ അനുഭവം. ഈ പ്രൊഡക്റ്റിൽ അങ്ങനത്തെ വരുന്നില്ല. ഇത് പൂർണ്ണമായിട്ടും കമ്പനിയുടെ ഇതിൽ വരുന്ന ആയുഷ് സർട്ടിഫിക്കറ്റ് ഇന്ത്യയിലെ പ്രായത്തെ പ്രൊഡക്റ്റാണ്. ഇതിന് വളരെ ചീപ്പ് റേറ്റാണ്, ഇതിനാകെ 100 രൂപയുള്ളൂ. ഇതിൽ 2 സാഷേസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരുന്നതും അത് മാർക്കറ്റിംഗ് ചെയ്യുന്നതാണ് ഞങ്ങളും ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അതേമാതിരി തന്നെ നമ്മൾ ഈ ഓയില് മുടി വളരാൻ വേണ്ടിയിട്ട് പലരും ചെയ്യുന്നതാണ്. ഈ നീലാമരി എല്ലാം നമുക്ക് കിട്ടുന്നത് ചിലപ്പോ എല്ലാം ഒറിജിനൽ ആയിക്കോളന്നില്ല. നമ്മുടെ ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ 100% നമ്മൾ നിങ്ങൾ ഏത് ലാബിൽ വേണമെങ്കിലും കൊടുത്ത് ടെസ്റ്റ് ചെയ്യാം. അത് അഷ്വറൻസ് ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഞങ്ങൾക്ക് പറയുന്നുണ്ടെങ്കിൽ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കുറച്ച് നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് വരും തലമുറയ്ക്കായാലും നമ്മൾ ഈ വിഷ ഉൽപ്പന്നങ്ങൾ മാറ്റി നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ആൾക്കാരെയും അതേമാതിരി കുടുംബശ്രീ ഇവരൊക്കെ ചെയ്യുന്നതിനകത്തൊന്നും ടോക്സിക്കായിട്ടുള്ള സാധനങ്ങളില്ല, അവരെയൊക്കെ കൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. വുമൺ എംപവർമെൻ്റാണ് നമ്മൾ മെയിനായിട്ട് ലക്ഷ്യമുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വൈഫാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. ശ്രീ ഓർഗാനിക്സിൽ കൂടുതലായിട്ടും നമ്മൾ നോക്കുന്നത് സ്കിൻ കെയർ ആൻഡ് ഫെയർനെസ് ക്രീംസ് ഒക്കെയാണ്. അതേപോലെ ഹൈജീൻ പ്രൊഡക്ട്സ് ഉണ്ട്, ആയുർവേദിക് പ്രൊഡക്ട്സ് ഉണ്ട്, വെൽനെസ് പ്രൊഡക്ട്സ്, ഓർഗാനിക് പ്രൊഡക്ട്സ്, അതേപോലെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കോസ്മെറ്റിക്സ് ഇതെല്ലാം നമുക്ക് കാണപ്പെടുന്നുണ്ട്. പെയിൻ ബാം ആയാലും സോപ്പായാലും ഇതെല്ലാം ആയുർവേദിക് ആണ്. നമ്മുടെ കുടുംബശ്രീ യൂണിറ്റുമായി സഹകരിച്ചുണ്ടാക്കുന്ന ഗ്ലിസറിൻ ഇല്ലാത്ത സോപ്പാണ് ഇന്ന് പറയണത്. അതേപോലെ തന്നെ പല തരത്തിലുള്ള
വെറൈറ്റി ഹാൻഡ് വാഷുകളും നമുക്കിവിടെ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഫേസ് പാക്ക് ഉണ്ട്, അതേപോലെ നമ്മുടെ ഫേസിലും അതേപോലെ ബോഡി ലോഷൻസ്, ഇതെല്ലാം ഓർഗാനിക് ആണ്. നമുക്ക് ചിന്തിക്കാനും കൂടി പറ്റില്ല അങ്ങനെയുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഗ്രോത്തിക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഹെയർ ഓയിലാണ് ഇത്. 100% ഷുവർ ആണെന്നാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് കാശ് തിരിച്ചു തരാമെന്നും അവർ ഉറപ്പ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഹെയർ പാക്കും. നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്ന ക്ഷുദ്രജീവികളെയൊക്കെ തുരത്താനുള്ള പുതിയ തരം പ്രൊഡക്ട്സ് ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നമ്മൾ കുറേ ഈ സ്പ്രേ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ വീടിലുള്ള ഓരോരോ ഈ തീപിടുത്തം അങ്ങനത്തെ ഒക്കെ ഓരോന്നിനത് വളരെയധികം ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ ഈ ശ്രീ ഓർഗാനിക്സിൽ കണ്ടതാണ് കേട്ടോ. നമ്മുടെ പാറ്റയെ കൊല്ലാനും അതേപോലെ കൊതുക്, പിന്നെ ഉറുമ്പ്, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ക്ഷുദ്രജീവികളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നശിപ്പിക്കാനുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ ഓർഗാനിക്സ് ആണ്, നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ്. അത് കാരണം നമ്മുടെ ബാക്കിയുള്ള ഏതെങ്കിലും നമ്മൾ വളർത്തുന്നതോ അതേപോലെയുള്ള വേറെ ഒരു മൃഗങ്ങൾക്കോ ജീവികൾക്കോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവാത്തൊരു ഐറ്റംസ് ആണ് ഇത്. ഞങ്ങൾ കണ്ടപ്പോ നമ്മുടെ വീട്ടിൽ കൊതുകിന്റെ ശല്യം കൂടുതലാണ്, അപ്പോ ഞാൻ അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ സാധനം കണ്ടത്. എന്നാ പിന്നെ എല്ലാവരുടെയും കൂടിയിട്ട് പറയാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ കൊതുക് നാശിനി എന്ന് പറയുന്ന നമുക്ക് ആവശ്യമില്ല വേറൊരു പ്രശ്നം. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ ഈ ഒച്ചിന് എന്തിനാ ഹൈലൈറ്റ് ചെയ്യണ വെച്ചാൽ, നമുക്കിപ്പോ ഈ കൃഷിക്കാരൊക്കെ ഉണ്ടാവുമ്പോ അവർക്ക് മെയിൻ ആയിട്ട് ആവശ്യം വരുന്നതാണ് ഈ ഒച്ചുനാശിനി. അവിടെ ഒച്ചിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോ അപ്പൊ അവർക്കുള്ളതാണ് ഇത്. ആഫ്രിക്കൻ ഒച്ചുനാശിനി എന്നാണ്, നമ്മള് ആഫ്രിക്കൻ ഒച്ചുനാശിനി കേട്ടോ ഈ പ്രൊഡക്ട്സ് ഒക്കെ. അതെ, ഈ മരങ്ങളൊക്കെ മരങ്ങൾ മാത്രല്ല, പണ്ടത്തെ വീടുകളൊക്കെ ഉണ്ടാവുമ്പോ ഈ മേൽക്കൂരയിൽ തുടങ്ങും ചെതല്, അത് വേണ്ട കട്ട്ലയിൽ തുടങ്ങും ചെതല്. അപ്പൊ ഈ ചെതലൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ. അതെ, അപ്പൊ ഇതൊക്കെ നമുക്കൊരു പുതിയ തരം ഇൻഫർമേഷൻ ആണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു കടയിൽ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാവുന്നു, നമ്മള് കെമിക്കൽസ് മാത്രമേ യൂസ് ചെയ്യുന്ന അത് മാത്രമല്ല നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു ഓർഗാനിക്സ് ഐറ്റംസ് ഒക്കെ കണ്ടപ്പോ ഞങ്ങള് ശരിക്കും എന്താ പറയാ, നമ്മള് ലക്കിയാണ്, നമ്മള് തിരുവല്ലാമലക്കാരെ ലക്കിയാണ് തന്നെ പറയാം. അപ്പൊ എല്ലാരും വരിക, രാംസൺസ് മാളാണ്, രാംസൺസ് മാളില് ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ശ്രീ ഓർഗാനിക്സ്. ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, നമ്മുടെ 11 മണിക്കായിരുന്നു ഇന്ന് ഇനാഗ്രേഷൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാരും വരിക, ആൻഡ് താങ്ക് യു സോ മച്ച്.